Hi friends, ellarkkum health glow and taste like veendum swagatham. Njan Jeesa George. Inne vandirikkunnathu nammal kunningalkku 6 months vare exclusively breastfeed kodukkanu nu parayum. Adu kazhinju 6 months kazhiyumbo modhal kunningalkku nammal complimentary food koduthu thodangum. Appo aa samayath namakku undaavunna oru doubt aanu kunningalkku sugar adu pole salt okke kunningalde food il add cheythu kodukkavo ennallathu. Okay. Appo idine kurichu CDC adu pole enna World Health Organization endanu parayunnathu nokkam. Adu pole ഇത് കൊടുക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഗുണങ്ങളോ ദോഷങ്ങളോ ഉണ്ടോ എന്ന് നോക്കാം. അതുപോലെ തന്നെ നാച്ചുറൽ ആയിട്ടുള്ള ഈ ഒരു സ്വീറ്റ് ഓൾട്ടർനേറ്റീവ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ ഇതിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഡു സബ്സ്ക്രൈബ്. കുഞ്ഞുങ്ങൾക്ക് 6 മന്ത്സ് ആവുമ്പോൾ മുതൽ ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ കോംപ്ലിമെൻ്ററി ആയിട്ട് ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ള സേഫ് ആയിട്ടുള്ള ഫുഡ് കൊടുക്കണം എന്നാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ റെക്കമെൻഡ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ അവർ പറയുന്നൊരു കാര്യമാണ്, ഒരു കാരണവശാലും കുഞ്ഞുങ്ങൾക്ക് സോൾട്ടോ അല്ലെങ്കിൽ ഷുഗർ ഈ ഒരു കോംപ്ലിമെൻ്ററി ഫുഡിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കരുതെന്നാണ് അവർ പറയുന്നത്. അതുപോലെ സെൻട്രൽ ഫോർ ഡിസീസ് കൺട്രോൾ ആൻഡ് പ്രിവെൻഷൻ, ഇത് US നാഷണൽ പബ്ലിക് ഹെൽത്ത് ഏജൻസിയാണ് കേട്ടോ. അപ്പോൾ അവർ പറയുന്നത്, അവരുടെ ഗൈഡ് ലൈൻസിൽ പറയുന്നത് 24 മന്ത്സ് വരെ, അതായത് 2 ഇയേഴ്സ് വരെ കുഞ്ഞുങ്ങൾക്ക് ഒരു കാരണവശാലും ആഡഡ് ഷുഗർ, നമ്മുടെ പഞ്ചസാര പോലത്തെ ആഡഡ് ഷുഗർ ഒരു കാരണവശാലും കൊടുക്കരുതെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി സോൾട്ട് കൂടിയ ഫുഡും കൊടുക്കരുതെന്ന് അവർ കമ്പൽസറി ആയിട്ട് പറയുന്നുണ്ട്. നമ്മൾ അമ്മമാർ എന്തുകൊണ്ടാണ് ഇതിൽ ഷുഗർ അല്ലെ സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്? കുഞ്ഞുങ്ങൾക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് വരട്ടെ, അവർക്കൊരു നല്ല ടേസ്റ്റ് കിട്ടുമ്പോൾ അവർ നന്നായിട്ട് ഫുഡ് കഴിക്കുമല്ലോ എന്നുള്ളൊരു ചിന്തയിലാണ് നമ്മളിത് ആഡ് ചെയ്യുന്നത്. പക്ഷെ അത് കുഞ്ഞുങ്ങൾക്ക് ദോഷമായിരിക്കും കേട്ടോ ഉണ്ടാവുക. ഇപ്പോൾ എൻ്റെ കേസിലാണെങ്കിൽ ഞാൻ അവർക്ക് അങ്ങനെ ഒത്തിരി ഷുഗറൊന്നും ഒരു ഫുഡിലും ആഡ് ചെയ്തിട്ടില്ല. ഉപ്പ് ഞാൻ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴും മോക്കിപ്പോൾ 5 ഇയേഴ്സ് ആയി, മോന് 2 ഇയേഴ്സായി, ഇപ്പോഴും അവർ പാല് കുടിക്കുന്നത് ഷുഗർ ഇല്ലാതെ തന്നെയാണ്. പക്ഷെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി കമൻസ് കേൾക്കും, അവരത് അവർ കുറച്ചും ഇത് കുടിക്കത്തില്ല, അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെ ടേസ്റ്റ് പിന്നെ ഇഷ്ടപ്പെടാതെ വരും. അപ്പോൾ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാൻ നമുക്ക് ഒത്തിരി കമൻസ് വന്നാലും നമ്മൾ ഈ ഒരു ഗൈഡ് ലൈൻസ് ഫോളോ ചെയ്യുന്നതായിരിക്കും കുഞ്ഞിൻ്റെ ഹെൽത്തിന് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, നമ്മളിപ്പോൾ ഷുഗറൊന്നും കുഞ്ഞിനെ ആഡ് ചെയ്യാതിരുന്നാൽ കുഞ്ഞിന് ആവശ്യത്തിനുള്ള ഷുഗർ എവിടെ നിന്ന് കിട്ടുന്നത്? അത് അവരുടെ ബോഡി തന്നെ അവർ കഴിക്കുന്ന ഫുഡിൽ നിന്ന് പ്രോസസ്സ് ചെയ്ത് എടുത്തോളും. കാരണം കാർബോഹൈഡ്രേറ്റ്സ് ഒക്കെ റിച്ച് ഉള്ള ഫുഡാണല്ലോ നമ്മൾ കൊടുക്കുക. നമ്മളിപ്പോൾ എപ്പം കുഞ്ഞിന് ഫുഡ് കൊടുത്താലും അപ്പോൾ ശ്രദ്ധിക്കുക, അതിൽ കാർബോഹൈഡ്രേറ്റ്, ഫാറ്റ്, പ്രോട്ടീൻ ഇത് അടങ്ങിയിട്ടുണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ഇൻ ബിറ്റ്വീൻ നമുക്ക് ഫ്രൂട്ട്സ് ആയിട്ടും അല്ലെങ്കിൽ വെജിറ്റബിൾ പ്യൂരീസ് ഒക്കെ ആയിട്ടും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. 6 മന്ത്സ് മുതൽ 1 ഇയർ വരെ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയുള്ള ഫുഡ് കൊടുക്കണം, ഏതൊക്കെ ഫുഡ് ഏതൊക്കെ മന്തിൽ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും മെൻഷൻ ചെയ്യാം, കാർട്ടിലും കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് നോക്കാം, ഇങ്ങനെ നമ്മൾ എക്സ്ട്രാ ഷുഗർ അല്ലെ സോൾട്ട് കുഞ്ഞിൻ്റെ ഫുഡിൽ ആഡ് ചെയ്ത് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഒന്നാമത്തെ കാര്യം അവർ പറയുന്നത്, ഇവർക്കിങ്ങനെ ഒത്തിരി ഷുഗർ അല്ലെ സോൾട്ട് കിട്ടു കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അവർക്കൊരു ടേസ്റ്റ് കിട്ടുമല്ലോ. അതിനുശേഷം കുഞ്ഞിൻ്റെ അതിൻ്റെ ഫുഡിൻ്റെ കൂടെ തന്നെ നമ്മൾ എന്തായാലും ബ്രസ്റ്റ് മിൽക്കും കൂടെ കൊടുക്കുമല്ലോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ ബ്രസ്റ്റ് മിൽക്ക് കുടിക്കാതെ വരുമെന്ന് പറയുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇതൊരു അവർക്ക് ഒരു ഹാബിറ്റാണ്. അല്ലെങ്കിൽ നമ്മളിപ്പം എന്തെങ്കിലും ഫുഡിൽ ഇങ്ങനെ ഒത്തിരി സ്വീറ്റൊക്കെ ആഡ് ചെയ്ത് കൊടുത്തെങ്കിൽ അവർക്കതൊരു ഹാബിറ്റാവും, പിന്നെ അവർക്ക് അതൊരു ശീലമായി മാറും. അതുപോലെ ചെറിയ കുഞ്ഞുങ്ങൾ ഓരോ ഫുഡിൻ്റെ ടേസ്റ്റ് അറിഞ്ഞറിഞ്ഞ് വരുന്നൊരു സമയമല്ലേ. അപ്പം നമ്മളിത് എക്സ്ട്രാ ഷുഗർ ഓർ സ്വീറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്, അവർക്ക് അതിൻ്റെ ആക്ച്വൽ ടേസ്റ്റ് മനസ്സിലാകാതെ വരും. അതുപോലെ തന്നെ വരുന്ന ഒരു പ്രോബ്ലമാണ് ഡീഹൈഡ്രേഷൻ. ഒന്നാമത്തെ കുഞ്ഞുങ്ങൾ കോംപ്ലിമെൻ്ററി ഫുഡ് കഴിക്കുന്ന സമയത്ത് അവർക്ക് വെള്ളം കൊടുത്തു തുടങ്ങും. അപ്പോൾ നമ്മൾ ഈ ഒത്തിരി ഷുഗറോ സ്വീറ്റോ ഒക്കെ കൊടുത്തു കഴിയുമ്പം ഡീഹൈഡ്രേഷൻ ആവാനുള്ള സാധ്യത കൂടുതലുണ്ട്, ഒന്ന്. രണ്ടാമത്തെ കാര്യം, കുഞ്ഞുങ്ങൾക്ക് നമ്മളെപ്പോലെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞവർക്ക് വെള്ളം വേണം എന്നൊക്കെ ഇങ്ങനെ ആവശ്യപ്പെടാനുള്ള ഒരു കഴിവുച്ച കുറവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാര്യം കൂടെ ഒന്നിച്ച് വരുമ്പോൾ ഡീഹൈഡ്രേഷൻ ആവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ കുഞ്ഞുങ്ങളുടെ ഫുഡിൽ ഒത്തിരി നമ്മൾ സോൾട്ട് ആഡ് ചെയ്താൽ കാൽസ്യം നമ്മുടെ ബോഡിയിൽ നിന്ന് എക്സ്ക്രേറ്റ് ആവുന്നത് കൂടും. അപ്പോൾ കാൽസ്യം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന എന്ത് പറ്റും? ഈ ഒരു വളരുന്ന പ്രായത്തിൽ അവരുടെ ബോണിനും അവരുടെ പല്ലിനും ഒക്കെ കാൽസ്യം ഒത്തിരി അത്യാവശ്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു മര്യാദയ്ക്ക് പ്രോപ്പർ ഡെവലപ്മെൻറ്റ് നടക്കാതെ വരും, ഒന്ന്. രണ്ടാമത്തെ കാര്യം, കിഡ്നി സ്റ്റോൺ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ പല്ലിന് കേട്, പിന്നെ ചെറുപ്പത്തിലുള്ള ഡയബറ്റീസ് മെലിറ്റസ് അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ അല്ലെ ഹൈപ്പർ ആക്ടിവിറ്റി ഒക്കെ ഉള്ള ഉണ്ടാകാനുള്ള സാധ്യത ഇവർക്ക് കൂടുതലായിരിക്കും. അപ്പം നിങ്ങൾ നമ്മളിപ്പം വിചാരിക്കും നമ്മളിപ്പോൾ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കുമ്പോൾ അതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് മാത്രമാണ് ഈ ദോഷം എന്ന്, അത് മാത്രമല്ല കേട്ടോ. ഇപ്പം നമ്മൾ ഇപ്പോൾ പാക്ഡ് ഫുഡൊക്കെ നമ്മൾ മേടിക്കുന്ന സമയത്ത് അതിൻ്റെ ബാക്കിൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ നമ്മൾ നോക്കണം ഇതിൻ്റെ ഷുഗർ കണ്ടൻറ് എത്രയാണ്, സോൾട്ട് കണ്ടൻറ് എത്രയാണെന്ന്. അറ്റ്ലീസ്റ്റ് 2 ഇയേഴ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് നമ്മൾ എന്ത്
ഫുഡ് കൊടുക്കുമ്പോഴും അത് നമ്മൾ കമ്പൽസറി ആയിട്ട് ചെക്ക് ചെയ്യണം. യൂണിവേഴ്സിറ്റി ഓഫ് കാൽഗറി കാനഡയിൽ നടത്തിയ ഒരു സ്റ്റഡിയിൽ അവർ മനസ്സിലാക്കിയത് കൊമേഴ്ഷ്യലായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ബേബി പ്രൊഡക്ട്സിൽ 60% ബേബി പ്രൊഡക്ട്സിലും ഷുഗറിൻ്റെയും സോൾട്ടിൻ്റെയും അളവ് കൂടുതലാണ്. ഇത് കാനഡ നടത്തിയ സ്റ്റഡിയാണ്. ഇന്ത്യയിൽ ഇങ്ങനത്തെ സ്റ്റഡീസൊക്കെ ഒത്തിരി കുറവാണ്. അപ്പം ആസ് എ പേരൻറ്റ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് എന്തെങ്കിലും നാച്ചുറൽ ഓൾട്ടർനേറ്റീവ്സ് ഇതിനുണ്ടോ നോക്കാം കേട്ടോ. ഒന്നാമത്തേതാണ് നമ്മൾ സ്വീറ്റ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ, ഇപ്പോൾ ക്യാരറ്റ്, സ്വീറ്റ് പൊട്ടറ്റോ, ആപ്പിൾ, പേർ, ഇതൊക്കെ കുറച്ചൊരു സ്വീറ്റ് കണ്ടൻറ്റ് കൂടുതലുള്ളതല്ലേ. അപ്പോൾ അത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഫുഡിൻ്റെ കൂടെ വെജിറ്റബിൾസ് ആയിട്ട് ഫുഡിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഫ്രൂട്ട്സ് ആണ് അത് തന്നെ പ്യൂരിയാക്കി കൊടുക്കാം. അതുപോലെ തന്നെ ഇപ്പം ഡേറ്റ് സിറപ്പ് നമുക്ക് ഉണ്ടാക്കാം. അത് വളരെ ഈസി ആട്ടോ. അതായത് നമ്മളിപ്പം ഒരു രണ്ടോ മൂന്നോ ഡേറ്റ്സ് എടുത്ത് വെള്ളത്തിൽ കുറച്ച് നേരം കുതിർത്ത് വെച്ചിട്ട് അതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ട് ഡേറ്റ് സിറപ്പായി. അപ്പോൾ അത് നമുക്ക് ഈ നമ്മൾ ഉണ്ടാക്കുന്ന ഏത് ഫുഡിൻ്റെ കൂടെയും മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഓട്സിൻ്റെ പൊറിജ് കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കാൻ നേരത്തെ ഓട്സ് കുറച്ച് തരിയാണല്ലോ, അപ്പം ഞാൻ അതൊരു ജാറിലേക്കിടും. അതുപോലെ തന്നെ രണ്ടോ മൂന്നോ ഡേറ്റ്സ് ഒന്ന് വാഷ് ചെയ്തിട്ട് അതും കൂടി ഇട്ടിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്യും. അപ്പോഴത്തേക്ക് എല്ലാം കൂടി ഒരു പൗഡർ ഫോമിൽ വരും. പിന്നെ ഞാൻ കുറുക്കുണ്ടാക്കി കൊടുത്തു. അപ്പോൾ നമുക്ക് എക്സ്ട്രാ ഒരു സ്വീറ്റ് ആ ഒരു പൊറിജിൽ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഓൾട്ടർനേറ്റീവ്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ കുഞ്ഞുങ്ങൾ 8 months+ ആവുന്ന സമയത്ത് ജാഗരി വെല്ലം നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇതാണ് നാച്ചുറൽ സോഴ്സ് ഓഫ് അയണും കൂടിയാണ്. പിന്നെ നമ്മൾക്ക് കുഞ്ഞുങ്ങൾക്ക് 1 വയസ്സാവുന്നിടം വരെ ഹണി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ഉടനെ കാണാം. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. ബി ഹാപ്പി, കീപ് സ്മൈലിംഗ്. നമുക്ക് അടുത്ത വീഡിയോ ഉടനെ കാണാം. ബൈ.